ഞാൻ ഡോക്ടർ ബിന്ദു അനിൽ, ഡെന്റൽ സർജൻ. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ബ്രക്സിസം അഥവാ പല്ലുകടിക്കൽ, ടീത്ത് ഗ്രൈൻഡിംഗ് എന്ന ഹാബിറ്റിനെ കുറിച്ചും അതെങ്ങനെ പരിഹരിക്കാം എന്നതിനെ കുറിച്ചുമാണ്. ഈ ടീത്ത് ഗ്രൈൻഡിങ്ങിനെ പറ്റി ഇത്രയധികം പറയേണ്ട ആവശ്യമുണ്ടോ എന്ന് സ്വാഭാവികമായി നിങ്ങൾക്ക് സംശയമുണ്ടാകും. ഇതൊരു അസുഖമല്ല എന്നുള്ളതാണ് അതിന് കാരണം. പല അസുഖങ്ങളിലേക്ക് നയിക്കാവുന്ന ഒരു 20% പേരിലും ഉണ്ടാകുന്ന ഒരു ഹാബിറ്റാണ് ഈ ബ്രക്സിസം. മറ്റൊരു കാര്യം, ഈ ഹാബിറ്റ് സ്വന്തമായി ഉണ്ടെന്ന് പലർക്കും അറിയില്ല എന്നുള്ളതാണ്. നൈറ്റ് ടൈമിലാണ് ഇത് സംഭവിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇത് പലരും അറിയാറില്ല. അതുകൊണ്ട് തന്നെ ഈ ഹാബിറ്റ് അക്സെപ്റ്റ് ചെയ്യാൻ പലർക്കും ബുദ്ധിമുട്ടുണ്ട്. 2 തരം ബ്രക്സിസം ആണ് ഉള്ളത്. ഒന്ന് അവേക്ക് ബ്രക്സിസം അല്ലെങ്കിൽ പകൽ ചെയ്യുന്ന പല്ലുകടിക്കൽ, മറ്റേത് നൈറ്റ് ഗ്രൈൻഡിംഗ്, പേര് സൂചിപ്പിക്കുന്ന പോലെ രാത്രി ഉറക്കത്തിൽ ചെയ്യുന്നതും. വർക്ക് ചെയ്യുമ്പോഴും കുക്കിംഗ് മുതലായി എന്ത് ചെയ്യുമ്പോഴും, അതായത് കൂടുതൽ ശ്രദ്ധ വേണ്ട കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മളിൽ പലരും പല്ല് കടിച്ചു പിടിക്കുന്നതായി കണ്ടുവരാറുണ്ട്. ഇക്കൂട്ടർ ഉറക്കത്തിലും അറിയാതെ പല്ല് കടിക്കുന്നു. ഇത് മനസ്സിലാക്കാൻ നമ്മുടെ കൂടെ ഉറങ്ങുന്നവർക്ക്, അതായത് നമ്മുടെ റൂംമേറ്റ്സ്, പാർട്ട്നേഴ്സ് എന്നിവർക്ക് മാത്രമേ സാധിക്കൂ. ഇത് എന്തുകൊണ്ടാണ് വരുന്നത്? ഇതിന്റെ മെയിൻ റീസൺ സ്ട്രെസ് ആണ്. പകൽ സമയത്തുള്ള സ്ട്രെസ് റിലീവ് ചെയ്യുന്നത് ഉറക്കത്തിൽ പല്ലുകൾ തമ്മിൽ ഉരച്ചുകൊണ്ടാണ്. രണ്ടാമത്തെ റീസൺ ഹെറിഡിറ്ററി ആവാം. തേർഡ് റീസൺ ബ്രീത്തിങ് പ്രോബ്ലം അല്ലെങ്കിൽ ശ്വാസ തടസ്സം കൊണ്ടും ഉണ്ടാവാം. നാലാമതായി വിരശല്യം ഒരു കാരണമാണ്. ഇത് കൊണ്ടുണ്ടാകുന്ന അസ്വസ്ഥതകൾ എന്തൊക്കെ? ഒന്നാമതായി വിട്ടുമാറാത്ത ഹെഡേക്ക്, ടൂത്ത് ഏക്ക്, ടൂത്ത് സെൻസിറ്റിവിറ്റി, കവിളുകളിൽ കണ്ടിന്യൂസ് കഴപ്പ്, പല്ലിൽ കേടില്ലാതെ പല്ല് പൊട്ടിപ്പോവുക, പല്ലുകളിൽ ക്രാക്സ് വീഴുക, രാവിലെ എണീക്കുമ്പോഴുണ്ടാകുന്ന വായു കഴപ്പ് അല്ലെങ്കിൽ വേദന, പിന്നെ ചെവിയിൽ റിങ്ങിങ് സൗണ്ട് കേൾക്കുന്നതും ഇതുകൊണ്ടാവാം. ചില സമയത്ത് കഴുത്തിലേക്ക് വേദന സ്പ്രെഡ് ചെയ്യാറുണ്ട്. പിന്നെ പല്ല് തേഞ്ഞു പോകുമ്പോൾ പല്ലിൽ അസഹനീയമായ പുളിപ്പും അനുഭവപ്പെടുന്നു. സാധാരണയായി ഒരു ഡെന്റിസ്റ്റാണ് ഈ ഹാബിറ്റ് ഉണ്ടെന്ന് സിംറ്റംസ് വഴിയും ഓറൽ എക്സാമിനേഷൻ വഴിയും ആദ്യം മനസ്സിലാക്കാറ്. ഗം റെസിഷന്, അതായത് മോണയുടെ താഴോട്ടുള്ള ഇറങ്ങിപ്പോക്കിനും ബ്രക്സിസം ഒരു പ്രധാന കാരണമാണ്. ഇനി ഇതെങ്ങനെ ചികിത്സിക്കാം അല്ലെങ്കിൽ പ്രിവെന്റ് ചെയ്യാം എന്ന് നോക്കാം. ആദ്യമായി സ്ട്രെസ് ഫ്രീ ലൈഫ് പരിശീലിക്കേണ്ടത് അത്യാവശ്യമാണ്. യോഗ, എക്സസൈസ്, മെഡിറ്റേഷൻ, കൗൺസിലിംഗ് എല്ലാം പ്രയോജനം ചെയ്യാറുണ്ട്. ഉറങ്ങുന്നതിന് മുമ്പ് റിലാക്സ് ചെയ്യുക. കോഫി, മദ്യപാനം രാത്രി ഒഴിവാക്കുക. പകൽ ഹാബിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് മനഃപൂർവ്വം കോൺഷ്യസ് ആയി അത് അവോയ്ഡ് ചെയ്യാൻ നോക്കാം. ഏതാണ്ട് മുകളിലെയും താഴത്തെയും പല്ലുകൾക്കിടയിൽ 2 മില്ലിമീറ്റർ വിടവ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് വളരെയധികം പ്രയോജനം ചെയ്യും. ഭക്ഷണം കഴിക്കുമ്പോൾ ഒഴിച്ച് ഉള്ള സമയങ്ങളിൽ പല്ലുകൾ തമ്മിൽ കൂട്ടിമുട്ടാതെ നോക്കണം. വിരശല്യം ഉണ്ടെങ്കിൽ ഡീവേമിംഗ് ടാബ്ലറ്റ് ഇടയ്ക്ക് എടുക്കുന്നത് നല്ലതാണ്. ലാസ്റ്റ് ബട്ട് നോട്ട് ദ ലീസ്റ്റ്, കാൽസ്യം ആൻഡ് മഗ്നീഷ്യം ഡെഫിഷ്യൻസി കറക്റ്റ് ചെയ്തുകൊണ്ട് ഇത് ഒഴിവാക്കാൻ നോക്കാം. ഏറ്റവും പ്രധാനം, ഒരു ഡെന്റിസ്റ്റിന്റെ അടുത്ത് പോയി ഒരു നൈറ്റ് ഗാർഡ് അല്ലെങ്കിൽ ടീത്ത് ഗാർഡ് ഉണ്ടാക്കി ഉപയോഗിക്കുന്നതാണ്. നൈറ്റ് ഗാർഡ് ആക്ച്വലി ടീത്ത് ഗ്രൈൻഡിംഗ് തടയില്ല, പക്ഷേ ഗ്രൈൻഡിംഗ് കൊണ്ടുള്ള ഡാമേജ്, അതായത് പല്ലുകൾക്കുണ്ടാകുന്ന വെയർ, തേയ്മാനം, അതിലൂടെ പുളിപ്പ്, വേദന തുടങ്ങിയവ തടയാൻ കഴിയും. ടെമ്പറോ മാൻഡിബുലർ ജോയിന്റ് പെയിൻ കുറയ്ക്കാനും ഇത് സഹായിക്കും. ബ്രക്സിസം കൊണ്ടാണ് ജോയിന്റ് പെയിൻ ഉണ്ടാകാറ്. കസ്റ്റം മെയ്ഡ് സിലിക്കോൺ നൈറ്റ് ഗാർഡ് ആണ് സാധാരണ ഡെന്റിസ്റ്റ് റെക്കമെൻഡ് ചെയ്യാറ്. മുകളിലെയോ താഴത്തെയോ താടിയെല്ലിന്റെ അളവെടുത്ത് ഉണ്ടാക്കുന്ന ഈ നൈറ്റ് ഗാർഡ് പല്ലുകൾ തമ്മിൽ കൂട്ടിയിഴയുന്നത് തടയുകയും തേയ്മാനം കുറയ്ക്കുകയും ചെയ്യുന്നു. അതിനാൽ ബ്രക്സിസം ഉണ്ട് എന്ന് മനസ്സിലാക്കിയാൽ ഉടൻ തന്നെ ഡെന്റിസ്റ്റിനെ കണ്ട് ഒരു നൈറ്റ് ഗാർഡ് ഉപയോഗിക്കുന്നത് പല്ലിന്റെയും മോണയുടെയും ആരോഗ്യം സംരക്ഷിക്കുന്നതിന് പ്രയോജനം ചെയ്യും. നഖവും മുടിയും പോലെ പല്ലുകൾ വളരില്ല എന്ന സത്യം മനസ്സിലാക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, പ്രയോജനകരമായി എന്ന് തോന്നുന്നുവെങ്കിൽ ദയവായി ഫ്രണ്ട്സുമായി ഷെയർ ചെയ്യുക. താങ്ക് യു.